ആരാത്? ആരാന്ന്? ഞാനാ മുരളിയേട്ട മണിക്കുട്ടി. എങ്ങനെയുണ്ട് മുരളിയേട്ട, എന്നെ കാണാൻ കൊള്ളാവോ? എന്ത് പറ്റി മുരളിയേട്ട? ആരടി നിന്റെ മുരളിയേട്ട, ഇത് കുറച്ച് അധികമായി പോയി. നിന്റെ അഹങ്കാരത്തിനൊരു കൈയും കണക്കൂലേ? എന്ത് ധൈര്യത്തിലാ നീ ഇതൊക്കെ എടുത്തിട്ടെ? ഈ റൂമിൽ തന്നെ കേറാൻ പാടില്ല നീ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ നീ എന്തിനാടി കേറിയ? കാക്കാശിന് വിവരമില്ലാത്ത കഴുത, കിടന്ന് മോങ്ങാതിരി. എന്ത് പറഞ്ഞാലും അവളുടെ ഒരു കള്ളക്കരച്ചില്. കരഞ്ഞ കാര്യം നേടാന്ന് വിചാരിക്കണ്ട. ചിത്രയുടെ ഓർമ്മകളും അവൾ ഉപയോഗിച്ച സാധനങ്ങളും എന്റെ മാത്രം സ്വത്താടി. അതൊക്കെ ഇവിടെ കയറി എടുത്തരാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇത്രയും അഹങ്കാരം നിനക്ക് കൂടിയ സ്ഥിതിക്ക് ഇനി ഒരു നിമിഷം പോലും നീ ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല. ഇനി മേലാൽ നിന്നെ എന്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. ഇറങ്ങിപ്പോടി. ഇഷ്ടാവെന്ന് കരുതിയിട്ടാ ഞാൻ ചിത്ര ചേച്ചിയുടെ സാരി എടുത്തു കൊടുത്തത്. എന്നോട് ക്ഷമിക്കും മുരളിയേട്ട. മുറി കയറി വേണ്ടാതിനം കാണിച്ചിട്ട് ഇപ്പൊ ഒന്നും അറിയാത്തത് പോലെ നിന്ന് മോങ്ങുന്ന കണ്ടില്ലേ? ഇറങ്ങി ഇവിടുന്ന്. വേണ്ട മുരളിയേട്ട, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ല. ഈ ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിച്ചൂടെ. മര്യാദയുടെ ഭാഷ പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്നെയൊക്കെ വേണ്ട മുരളിയേട്ട, വേണ്ട മുരളിയേട്ട, വേണ്ട മുരളിയേട്ട, എന്നോട് ക്ഷമിക്കും മുരളിയേട്ട. അറിയാതെ ചെയ്തു പോയത് ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. ഇനി മേലാൽ ഈ വീട്ടിൽ നിന്നെ കണ്ടുപോകരുത്. നമ്മൾ തമ്മിൽ ബന്ധമില്ല. ഇറങ്ങിപ്പോ.